ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു മെക്സിക്കൻ ഷവർമ റെസിപ്പി ആയിട്ടാണ്. മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കാശ്മീരി പൗഡർ, ഗരം മസാല, ചിക്കൻ മസാല, കേർഡ്, സാൾട്ട്, വിനെഗർ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പാനിൽ കുറച്ച് ബട്ടർ നമ്മൾ ചെറിയ ബട്ടർ ഇട്ടിട്ട് പീസ് ഇട്ടിട്ട് നമ്മൾ അതിൽ നിന്ന് സോട്ട് ചെയ്തെടുക്കാം. ഒരു 5-6 മിനിറ്റ് സോട്ട് ആകുമ്പോൾ തന്നെ നന്നായിട്ട് ഡ്രൈ ആവും, നമ്മുടെ മസാല കോട്ടഡ് ആവും. അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജീസ് നമുക്കിനി കട്ട് ചെയ്യാം. ടൊമാറ്റോ, കാബേജ്, കൊറിയാണ്ടർ ലീവ്സ്, ഒനിയൻ, ക്യാപ്സിക്കം ഞാനിവിടെ ഓറഞ്ച് എടുത്തിട്ടുണ്ട്, ഗ്രീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമ്മളൊന്ന് ജസ്റ്റ് ഇതും നമ്മൾ ആ പാനിൽ ഒരു ബട്ടർ ഇട്ടിട്ട് നമ്മളൊന്ന് സോട്ടാക്കി എടുക്കാം. ഒരു 2-3 മിനിറ്റ് നമ്മൾ സോട്ടാക്കി എടുത്താൽ മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഈ വെജീസ് ചിക്കനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഇവിടെ ടോട്ടില്ല ആണ് എടുക്കുന്നത്. ടോട്ടില്ലയിൽ നന്നായിട്ട് നമ്മൾ ആ മിക്സ് ഒന്ന് ആഡ് ചെയ്തിട്ട് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഇതിൻ്റെ മേലെ വെച്ചിട്ട് നമ്മൾ ടൊമാറ്റോ സോസും മയണൈസും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെയാണ് ഈ ടോട്ടില്ല റാപ്പ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ എടുത്ത ടോട്ടില്ല ഞാൻ ഒരു പാൻ എടുത്തിട്ട് ബട്ടർ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒരു 2 മിനിറ്റ് നമ്മൾ രണ്ട് സൈഡ് ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. സെറ്റാക്കി എടുത്തതിന് ശേഷം ഞാൻ ബട്ടർ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ ഇതിനൊന്ന് റാപ്പ് ചെയ്ത് ഞാനൊന്ന് രണ്ട് സൈഡ് കട്ടാക്കി എടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉള്ള ഒരു ഷവർമ തന്നെയാണ്, മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ കൊച്ചു ഷവർമ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.